പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡ് നമുക്ക് തന്നെ കാണിക്കുന്ന നമ്മുടെ ഉസ്മാനാണ്. ഉസ്മാൻ ഒരു വാങ്ങിയിരിക്കുകയാണ്. അപ്പോഴേക്കും ഉസ്മാൻ്റെ ഫാൻസ് അതിൻ്റെ അകത്ത് കയറി ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഡാരൻ അവരോടൊക്കെ ദേഷ്യപ്പെട്ട് അവരെ പുറത്തിറക്കുന്നു. അങ്ങനെ പുറത്തിറങ്ങുമ്പോഴേക്കും അവിടെയുണ്ട് ലൈല. ലൈലയുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ ഉസ്മാൻ്റെ കുറേ ഫാൻസുകൾ വരുന്നു. ലൈലയുടെ അടുത്ത് ഫോട്ടോ എടുക്കാവോന്ന് ചോദിച്ച് ഫോൺ കൊടുക്കുന്നു. ലൈല ഉസ്മാനെയും ആ ഫാൻസിനെയും ചേർത്ത് ഫോട്ടോ എടുക്കുന്നു. ഡാരൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നു. ഗുലീസ് മൂസോനെ കണ്ടിട്ട് ഏതോ ഹീറോസിനെ പോലെ നോക്കുന്നു. അപ്പോഴേക്കും മൂസ പറയാണ്, ഞാൻ ആക്ച്വലി ഇതൊന്നും കൊണ്ട് നടക്കുന്ന ആളല്ല, ഞാൻ എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ നടക്കുന്ന ആളാണ്. ഇത് കേട്ട് മെൽക്കുവെ പറയാണ്, ഈ പോസ്റ്റർ ഇവിടേക്ക് വെക്കണം, അതിനുവേണ്ടി എൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചപ്പോൾ നീ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് മൂസ, ഓ അതിനെന്താ, ഞാൻ ഹെൽപ്പ് ചെയ്യാമല്ലോ. അടുത്ത സീനെ കാണിക്കുന്നത് ലൈലേനെയാണ്. ലൈല സലമിൻ്റെ അടുത്ത് പറയാണ്, എന്നോടവൻ പറയുക അവളെ ഹെൽപ്പ് ചെയ്യണമെന്ന്. എന്ത് ധൈര്യം എന്നിട്ടാ എന്നോട് അങ്ങനെ പറഞ്ഞേ. ഇത് കേട്ട് സനം, ആര്, ഉസ്മാനോ? ഏ ആ എമറേ, ആ അത് വിട്. ഇപ്പം നീയും ജാനും ഒരുമിച്ചായില്ലേ, പിന്നെ ഈ പോളാൻ എന്തിനാ അവിടെ നിൽക്കുന്നത്? ഞാൻ അവിടെ ചെന്നപ്പോൾ അവളെ കണ്ടായിരുന്നു. എനിക്കറിയത്തില്ല, അവൾ എപ്പോഴും അവിടെയുണ്ട്. എനിക്കവിടെ കാണുന്ന കലിയാണ്. വന്ന് വന്ന് അവൾ കൊറോണ പോലായിട്ടുണ്ട്, പോകത്തുമില്ല, അങ്ങനെ നിന്നോളും. ഓരോരോ കാരണം ഉണ്ടാക്കി ജാനിനെ ചുറ്റിപ്പറ്റി അങ്ങ് നിൽക്കും. ഇന്നും വന്നിട്ടുണ്ട്, ചെന്ന് നോക്ക്, അവിടെ ഇരിപ്പുണ്ടാവും. അവളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ പുറത്താക്കുമോ, എനിക്കൊരു പിടിയില്ല. അപ്പോഴേക്കും അവിടെ പിസയുമായിട്ട് പിസ ഡെലിവറി ബോയ് വരുന്നു. സനം പിസയുമായിട്ട് പോകുന്നു. ലൈല പേയ്മെൻറ്റ് ചെയ്യുന്നു. സനം പിസയായിട്ട് പോകുന്ന കണ്ടപ്പോഴേക്കും ഈ ഓഹോ പിസ വാ, നമുക്ക് രണ്ടും കൂടെ കഴിക്കാം. ഇത് കേട്ട് സനം, അയ്യോ ഇത് നമുക്ക് രണ്ടും കൂടെ കഴിക്കാനല്ല, ഞാൻ ജാനിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്താ. ഒരു കാര്യം ചെയ്യും, നീ കൂടെ ഞങ്ങളോട് ജോയിൻ ചെയ്തോ. ബൈ ഗിറ്റ്. ഇത് കേട്ട്, അയ്യോ വേണ്ട, നിങ്ങൾ കഴിച്ചോ, ഞാൻ വേറെ ഓർഡർ ചെയ്തോളാം. അപ്പോഴേക്കും ഡെലിവറി ബോയ് പറയാണ്, ഇനി ഒരു 1 hour എടുക്കും അടുത്ത ഓർഡർ വരാൻ, കാരണം ഒരുപാട് തിരക്കണ്ടേ. ആ കുഴപ്പമില്ല, സമയം എടുത്തോളൂ. ജാൻ്റെ റൂമിലേക്ക് പോളൻ ഫുഡുമായിട്ട് വരുന്നു. അപ്പോഴേക്കും സനം അവിടെ വരുന്നു. സനമിൻ്റെ അടുത്ത് ജാൻ പറയുകയാണ്, പോളൻ എനിക്ക് ഫുഡുമായിട്ട് വന്നതാണ്. ആ സനം നീ കൂടെ വാ, നല്ല ഫുഡാണ്, ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഇത് കേട്ട് സനം, ഓ ഞാൻ പിസ കൊണ്ടുവന്നായിരുന്നു. അപ്പോഴേക്കും അവിടെ ഈഗിട്ട് വന്നിട്ട് പറയാണ്, അല്ല സനം നീ എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നില്ലേ, ഞാനിങ്ങ് പോന്നു പിസ കഴിക്കാൻ. ഈട്ട് കഴിക്കുന്നത് കണ്ടിട്ട് രണ്ടുപേരും കൊതിയോടെ നോക്കി നിൽക്കുന്നു. എല്ലാവരും സ്ട്രൈ ഡോഗ്സിന് കൊടുക്കാനായിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നു. മിൽക്കി വേ സനമിനെ വിളിക്കുന്നുണ്ട്, പക്ഷേ സനം എടുക്കുന്നില്ല. അതുകൊണ്ട് മിൽക്കി വേ നേരെ ഓഫീസിലേക്ക് പോകുന്നു. അപ്പോഴേക്കും അയാൻ അവിടെ ബ്ലാങ്കറ്റ്സുമായിട്ട് വരുന്നു. അപ്പോഴേക്കും അവിടെ ചേച്ചനെ കണ്ടിട്ട് പറയണം, നിനക്ക് ഈ പട്ടിക്കുഞ്ഞുങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ സമയമുണ്ട്, എൻ്റെ കൂടെ ഒരു 5 minutes സ്പെൻഡ് ചെയ്യാൻ സമയമില്ലല്ലേ. അത് കേട്ട് ബാക്കി ലേഡീസും ജേജനെ ഉപദേശിക്കാൻ തുടങ്ങുന്നു. സിറ്റുവേഷൻ കൺട്രോളിലാക്കാൻ വേണ്ടി മൂസോ ഒരു സോങ് പ്ലേ ചെയ്യുന്നു. മിൽക്കി വേ ജാൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോഴേക്കും അവിടെ എല്ലാവരും കാണുന്നു. മിൽക്കി വേ ചോദിക്കുകയാണ്, അല്ല മോളെ എങ്ങനെയുണ്ടായിരുന്നു ഹോട്ടൽ? ഇത് കേട്ട് ജാൻ പറയാണ്, നല്ലതായിരുന്നു ആൻറ്റി. ഓ ജാൻ നീയും പോയിരുന്നോ? ഇത് കേട്ട് സനം പറയാണ്, അതെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ജാൻ ഉണ്ടായിരുന്നു, ഈഗിറ്റുണ്ടായിരുന്നു. അതെ നല്ല മീറ്റിംഗ് ആയിരുന്നു ആൻറ്റി എന്ന് ഈഗിറ്റ് പറയുന്നു. അവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന പിസയൊക്കെ കണ്ടിട്ട് മിക്കി വേ പറയുന്നത്, ഇത്ര അൺഹെൽത്തി ഫുഡാണ് നിങ്ങൾ കഴിക്കുന്നത്. അപ്പോഴേക്കും പോളൻ തൻ്റെ ഫുഡ് എടുത്ത് കാണിച്ചിട്ട് പറയുകയാണ്, ആൻറ്റി ഇതുകൊണ്ടാണ് ഞാൻ ഈ ഫുഡ് കൊണ്ടുവന്നത്. അപ്പോഴേക്കും പോളൻ്റെ അടുത്ത് മിക്കി വേ പറയുകയാണ്, മോളെ നിനക്ക് ഇതിൻ്റെ നല്ല ആവശ്യമുണ്ട്, നീ മൊത്തം കഴിച്ചോട്ടോ. ഇത് കേട്ട് ഇഷ്ടപ്പെടാണ്ട് പോളൻ അവിടെ നിന്ന് പോണു. മെലീസിനെ എമറേനെ ഒരുമിച്ച് കണ്ടിട്ട് ലൈല എമറയുടെ അടുത്ത് പറയുകയാണ്, മെലീസിനെ പഠിപ്പിക്കാൻ ഞാൻ റെഡിയാണ് മിസ്റ്റർ എമറേ. അങ്ങനെ ഇത് പഠിപ്പിക്കാൻ തുടങ്ങുന്നു. പോളൻ ഉമ്മയുടെ അടുത്ത് പറയുകയാണ്, ഈ മിക്കി വേ എന്ന് പറഞ്ഞ സാധനം എന്നാ ഒരു സാധനമാണ്, എനിക്ക് പറ്റിയില്ല അവരെ ടോളറേറ്റ് ചെയ്യാൻ, എനിക്ക് എൻ്റേതായ വർക്കുണ്ട്, ഞാൻ മടുത്തു ഇവരുടെ എല്ലാവരുടെയും കൂടെ നടക്കുകയാണ്. അങ്ങനെ പറയരുത് മോളെ എന്ന് ഉമ്മ പറയുന്നു. മിൽക്കി വേ ഉണ്ടാക്കി വന്ന ഫുഡ് കണ്ടിട്ട് ഈഗിറ്റ് വേഗം തന്നെ അതിൻ്റെ അടുത്ത് കഴിക്കാൻ തുടങ്ങുന്നു. സനമിനെ പുറത്ത് കൊണ്ടുവന്ന് മിൽക്കി വേ ചോദിക്കാണ്, അല്ല നിൻ്റെ ബോസ് ഉണ്ടല്ലോ അവൻ, അവനെനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ ആ മിനിഞ്ഞാൻ. അപ്പോഴേക്കും ജാൻ അവിടെ വരുന്നു. അല്ല നിൻ്റെ ബോസ് ആരാ, ജാനോ? ഈഗിറ്റോ? അല്ലാണ്ടി, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുക, അന്ന പിള്ളേരെ ഞാൻ പോയിട്ട് വരാം എന്ന് മിൽക്കി വേ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും ഞാൻ പറയാണ്, എൻ്റെ ഫുഡെല്ലാം ആ ഈഗിറ്റ് കഴിച്ചു, എനിക്കിനി വരുമ്പം കുറച്ച് പൊട്ടറ്റോ റോസ് കൊണ്ടുവരണേ, ഉറപ്പായിട്ടും കൊണ്ടുവരാം മോനെ, അവൻ മെലിഞ്ഞിരിക്കുകയല്ലേ, അവൻ കഴിച്ചോട്ടെ, ഞാൻ നിനക്ക് വേണ്ടി വേറെ കൊണ്ടുവരാം, ഓക്കെ ബായ് എന്ന് പറഞ്ഞ് പോന്നു. ജാൻ്റെ വീട്ടിൽ മിസ്സസ് ഉമ്മ പറയാണ്, ജാൻ നിനക്ക് സനമിനെയും സനമിൻ്റെ ഫാമിലിനെയും ഇങ്ങോട്ടൊന്ന് വിളിക്കാൻ വരാമെന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട്, ആ വിളിക്കാം അമ്മേ എന്ന് പറഞ്ഞ് ജാൻ അവിടെ നിന്ന് പോന്നു. ഇത് കണ്ടു നിൽക്കുന്ന എമറേ പറയാണ്, അമ്മേ സത്യം പറ, അമ്മയുടെ മനസ്സിലെന്താ ഇപ്പോൾ? ഈ ഒന്നുമില്ല മോനെ. സനം മിക്കവേടെ അടുത്ത് പറയാണ്, അമ്മേ ഞാൻ കാരണമാണ് ജാൻ ബാൽക്കൺസ് പോകാണ്ടിരുന്നത്, അതെനിക്കറിയായിരുന്നു മോളെ, ജാൻ നല്ലൊരു പയ്യനാണ്, പക്ഷേ എനിക്ക് ആ ജാൻ്റെ അമ്മേനെ തീരെ പിടിക്കില്ല.
ഞാൻ സനമിനെ ഫോൺ ചെയ്ത് സനമിനെ സനമിൻ്റെ ഫുൾ ഫാമിലിനെ അടുത്ത ദിവസം ഡിന്നറിന് വേണ്ടി ക്ഷണിക്കുന്നു. സനം വരാമെന്ന് പറയുന്നു. അടുത്തായി കാണിക്കുന്ന ഓഫീസിലാണ് സനമും ജാനും കൂടെ ഷെൽട്ടർ ഹോമിലേക്ക് പോകുന്നു. അയാൻ മെക്കിവയുടെ അടുത്തും നിഹാത്തിൻ്റെ അടുത്ത് പറയാണ് ജയ ജയ്ക്ക് കല്യാണത്തിൻ്റെ രീതി രിവാസിനെ കുറിച്ചൊന്നും അറിയത്തില്ല, നമുക്ക് എങ്ങനെയെങ്കിലും അത് പറഞ്ഞ് ആളെ മനസ്സിലാക്കണം. അപ്പോൾ ഇതിന് പറ്റിയ ആളാരാ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവിടെ മൂസ വരുന്നു. മൂസാനെ അവരെല്ലാവരും കൂടെ അറിയിപ്പിക്കുന്നു. ഫോളോ ചെയ്തിട്ടൂടെ സനമിനെയും ജാനിനെയും കാണാനായിട്ട് ചെല്ലുന്നു. അപ്പോഴേക്കും അവരവിടുന്ന് ഷെൽട്ടർ ഹോമിലേക്ക് പോയി എന്നുള്ള വിവരം അവരറിയുന്നു. സനമൻ ജാനും ഷെൽട്ടർ ഹോമിൽ എത്തുന്നു. അപ്പോഴേക്കും ഈഗിറ്റിൻ്റെ കൂടെ സനമിന് വരുന്നു. സനമിൻ്റെ അടുത്ത് അഡ്രസ്സ് ഒന്ന് അയച്ചു തരാൻ ഈഗിറ്റ് ആവശ്യപ്പെടുന്നു. ജാൻ അയച്ചു തരും എന്ന് പറഞ്ഞ് സനം കോൾ കട്ട് ചെയ്യുന്നു. ജാനിന് ഫോൺ ഹാൻഡ് ഓവർ ചെയ്യുന്നു. പക്ഷെ ജാൻ വേറെ അഡ്രസ്സാണ് പറഞ്ഞു കൊടുക്കുന്നത്, തെറ്റായ അഡ്രസ്സ്. അവർ രണ്ടുപേരും അങ്ങോട്ട് പുറപ്പെടുന്നു. സനമും ജാനും കൂടെ ഡോഗ്സിൻ്റെ കൂടെ കുറേ ഫോട്ടോസ് എടുക്കുന്നു. ലൈല മെലീസിനെ വർക്ക് പഠിപ്പിക്കാൻ തുടങ്ങുന്നു. പക്ഷേ മെലീസ് അതിലൊന്നും ഇൻട്രസ്റ്റഡ് അല്ല. മെലീസ് നേരെ നോക്കുന്നത് എമറേനെയാണ്. എമറേ നല്ലൊരു പയ്യനല്ലേ, ഇത്ര റിച്ചുമാണ്, ബോയ് ഫ്രണ്ട് വല്ലതും ഉണ്ടോ, അക്കാര്യം അറിയാമോ. ഞാനിതൊക്കെ പഠിച്ചോളാം, എനിക്കിതിലൊന്നും ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇനി എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ എമറയിലായിരിക്കും. ഇത് കേട്ടിട്ട് ലൈല അവിടെ നിന്നിട്ട് പോണു. സനമും ജാനും കൂടെ അവിടെ ഒരു പപ്പീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സനം പറയുകയാണ് നമ്മുടെ കുട്ടികളെയും എല്ലാ കുട്ടികളെയും ഇവിടെ കൊണ്ടുവരും. അപ്പം ഞാൻ പറയുകയാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞു അവരവിടുന്ന് പോകുന്നു. സനം പറയുകയാണ് എന്നാലും ഈഗിറ്റൊന്നും തന്നെ ഇത്രയും നേരമായിട്ട് ഇവിടെ എത്താത്തെ, അവർ വേറെ എവിടെയെങ്കിലും പോയി കാണും, നീ അത് വിട് എന്ന് പറഞ്ഞ ജാൻ അവിടുന്ന് പോകുന്നു. ജെ ജെയും ഗുലീസും എല്ലാവരും കൂടെ കൂടി ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയി എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നു. ജാൻ പറഞ്ഞ അഡ്രസ്സിൽ ചെല്ലുന്ന പോളനും ഈഗിറ്റും അത് തെറ്റായ അഡ്രസ്സാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. ജാൻ എങ്ങനെ അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പോളൻ ഷോക്ക്ഡ് ആയിട്ടിരിക്കുന്നു. മൂസ ഓഫീസിലേക്ക് വരുമ്പോഴേക്കും ഗുലീസ് മൂസനെ ഒരു ഹീറോനെ നോക്കുന്ന പോലെ നോക്കുന്നു. അവർ തമ്മിൽ ഹായ് പറയുമ്പോഴേക്കും അവിടെ ജെ ജെ വരുന്നു. ജയജയുടെ അടുത്ത് മൂസ പറയാണ് വാ നമുക്കൊരിടം വരെ പോകണം എന്ന് പറഞ്ഞ് ഒന്ന് മാറ്റി നിർത്തുന്നു. എന്നിട്ട് ജയജയുടെ അടുത്ത് ഭീഷണിപ്പെടുത്തുകയാണ്. അയാനെ കെട്ടണമെങ്കിൽ നീ ഇന്ന് തന്നെ മെക്കിവേ ആൻറ്റിയുടെ വീട്ടിൽ കുറേ സ്വീറ്റ്സുമായിട്ട് ചെന്ന് അയാൻ്റെ കൈ ചോദിക്കണം, കേട്ടല്ലോ. ഇത് കേട്ട് ജയജയ്ക്ക് ബോധക്കേട് വരുന്നു. ഇതോടുകൂടി ഈ എപ്പിസോഡ് തീരുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു സോ മച്ച്.